Hi guys, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ അമ്മമാർക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മോന് ഇത് ചെയ്തിട്ടാണ് അവന് റിലീഫ് കിട്ടാറ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞുങ്ങൾക്ക് ജലദോഷം, കഫക്കെട്ട്, ചുമയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ നേരെ ആൻറ്റിബയോട്ടിക്കിനെ ആശ്രയിക്കും അല്ലേ. ആൻറ്റിബയോട്ടിക് കൊടുത്താൽ വേഗം മാറും എന്നുള്ളൊരു റീസൺ കൊണ്ട് നമ്മൾ വേഗം ആൻറ്റിബയോട്ടിക് കൊടുക്കാനാണ് നോക്കുക. പക്ഷെ അത് എത്രത്തോളം ഹെൽത്തിന് കേടാണെന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതിന് പകരം എല്ലാവരും ആയുർവേദത്തിലേക്ക് മാറണം എന്നല്ല ഞാൻ പറയുന്നത്. ആയുർവേദത്തിലും സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ല കാര്യങ്ങൾ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ മോന് കൊടുക്കുന്ന ചെയ്യുന്ന ഇതുപോലെ ജലദോഷവും പനിയൊക്കെ വരികയാണെങ്കിൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അവന് ജലദോഷമൊക്കെ വരുന്നതിന് മുമ്പ് നമ്മൾ കുഞ്ഞുങ്ങളെ സിംറ്റംസ് കാണിക്കും. ഇപ്പൊ തുമ്പുന്നത് സാധാരണയാണെങ്കിലും 2-3 വട്ടം തുമ്പി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ചുമച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെ മൂക്ക് അവർ ചൊറിയ ഇറിറ്റേഷൻ കൊണ്ട് ജലദോഷം വരുന്ന സമയത്ത് നമുക്കൊരു ഇറിറ്റേഷൻ ഉണ്ടല്ലോ, അതുപോലെ മൂക്ക് ചൊറിയുന്ന സമയത്തൊക്കെ നമുക്ക് മനസ്സിലാക്കണം ജലദോഷത്തിന്റെ സ്റ്റാർട്ടിങ് എന്ന്. ആ ഒരു സമയത്താണ് ഈ മരുന്ന് ഞാൻ അവന് കൊടുക്കാറുള്ളത്. ഇത് ഒരു അരിഷ്ടാണ് കേട്ടോ. ദശമൂലകടുത്രയം എന്നാണ് ഇതിന്റെ പേര്. ഇത് ആയുർവേദ ഷോപ്പിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ കിട്ടും. ഡോക്ടറോട് ചോദിച്ചിട്ട് തന്നെ മേടിച്ചാൽ മതി. അല്ലാണ്ട് ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രം മേടിക്കണം എന്ന് ഞാൻ പറയില്ല. ദശമൂലകടുത്രയം ഇത് ഞാൻ അവന് 7 മാസം തൊട്ട് ഇപ്പൊ അവന് 2.5 വയസ്സായി. 2.5 വയസ്സ് വരെ ഞാൻ അവന് ഇതുപോലെ എന്തെങ്കിലും അസ്വസ്ഥത കാണിക്കുക, ജലദോഷം സ്റ്റാർട്ടിങ് ഒക്കെ ആണെങ്കിൽ ഞാൻ ഇതാണ് കൊടുക്കാറ്. നല്ല റിസൾട്ട്. ഞാൻ ഒരു ദിവസമേ കൊടുക്കാറുള്ളൂ, 3 ദിവസം കൊടുക്കാതെ. ഞാൻ ഒരു ദിവസം കൊടുക്കുമ്പോൾ തന്നെ എനിക്ക് അവന് മാറാറുണ്ട്. അപ്പോൾ ദശമൂലകടുത്രയം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ പേര് ഞാൻ മെൻഷൻ ചെയ്യാം. പക്ഷെ ലിങ്ക് ഒന്നുമില്ല. അത് ഷോപ്പിൽ പോയിട്ടാണ് ഞാൻ മേടിക്കുക. ഷോപ്പിൽ പോയിട്ടും അല്ല ഞാൻ മേടിക്കാറ്, ഞാൻ ഡോക്ടറെ കാണിച്ചിട്ടാണ് ഇത് മേടിക്കാറ്. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടാണ് കുഞ്ഞുങ്ങൾക്ക്. ആയുർവേദമായത് കൊണ്ട് തന്നെ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ആന്റിബയോട്ടിക് കൊടുക്കണമെങ്കിൽ എത്രയോ നല്ലതാണ് ഇത് ട്രൈ ചെയ്യുന്നതെന്ന് തോന്നുന്നു. പിന്നെ കയ്പ്, ചമർപ്പ്, അതുപോലെ തന്നെ കയ്പ്, ചമർപ്പ് അതൊക്കെ ഉള്ളത് കൊണ്ട് കുട്ടികൾക്ക് കുടിക്കാൻ മടിയായിരിക്കും. അപ്പൊ തേനിൽ ചാലിച്ചിട്ട് കൊടുക്കുക. തേൻ അധികം ഇടണ്ട. അത് മാത്രമല്ല, 1 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് മാത്രം ഇത് കൊടുത്താൽ മതി. ഞാൻ 7 മാസം തൊട്ട് കൊടുക്കാൻ തുടങ്ങി. പക്ഷെ ഞാൻ തേൻ ആഡ് ചെയ്തിട്ടുണ്ടല്ല. തേന് നല്ലതല്ല. 1 വയസ്സ് കഴിഞ്ഞ കുട്ടിക്ക് മാത്രമേ തേന് കൊടുക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് തേന് ആഡ് ചെയ്യണം. തേന് കൊടുക്കുന്നത് 1 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് തേന് കൊടുത്താൽ മതി. അല്ലെങ്കിൽ പഞ്ചസാര ഇട്ടിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പറയാനുള്ളത്, ഭക്ഷണം കഴിഞ്ഞിട്ടാണ് ഇത് കൊടുക്കാൻ പറയുന്നതെങ്കിലും ഭക്ഷണം കഴിഞ്ഞിട്ടാണെങ്കിൽ അവർക്ക് വൊമിറ്റ് ചെയ്യാൻ ചിലപ്പോൾ തോന്നും. നമ്മൾ കഴിച്ചതൊക്കെ പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് അമ്മമാർക്ക് ഭയങ്കര വിഷമമാണ് നമ്മൾ കഴിച്ചത്. അതുകൊണ്ട് തന്നെ ഭക്ഷണം കൊടുക്കണതിന് മുമ്പ് ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ വൊമിറ്റ് ചെയ്യാൻ വന്നാലും ഒന്നും പോയില്ലല്ലോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യാമെന്നാണ് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം, ഇത് ഞാനൊരു ബോട്ടിലാക്കി വെച്ചിരിക്കുകയാണ്. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ ജലദോഷമൊക്കെ വന്നിട്ട് നമ്മൾ നോസ് സ്ട്രിപ്സ്, അതായത് ഒരു തുള്ളി മരുന്ന് മൂക്കിൽ ഒറ്റിക്കും. അത് മൂക്ക് തുറക്കാൻ വേണ്ടിയിട്ട്. രാത്രി കുഞ്ഞുങ്ങൾക്ക് ജലദോഷം നല്ല ബുദ്ധിമുട്ടായിരിക്കും. അമ്മമാർക്കും അതേപോലെ തന്നെ ബുദ്ധിമുട്ടായിരിക്കും കുഞ്ഞുങ്ങളെ മാനേജ് ചെയ്യാൻ ആ സമയത്ത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, വിക്സ് തേച്ച് കൊടുക്കും, അല്ലെങ്കിൽ ആ സാധനം ഒറ്റിച്ചു കൊടുക്കും, ഒറ്റൊരുക ചെയ്യുക. അപ്പൊ അതിനായി നല്ലത് ഇത് ഞാൻ വെളിച്ചെണ്ണ നല്ല തിളപ്പിച്ച ശേഷം, നല്ല ചൂടായ ശേഷം അതിക്ക് ഒരു 3-4 കർപ്പൂരം അതിലേക്ക് ഇട്ടിട്ട് പിന്നെ അത് നല്ല അടച്ചു വെക്കുക. അതിന്റെ കാറ്റ് പുറത്തേക്ക് പോകാത്ത രീതിയിൽ നന്നായിട്ട് അടച്ചു വെച്ച ശേഷം ചൂടാറിയതിനു ശേഷം ഒരു കുപ്പിയിലേക്ക് ആക്കി വെച്ചിരിക്കുകയാണ് ഞാൻ. ഇത് നമുക്ക് 1 വർഷം വരെയൊക്കെ ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട്. അത് കേടുവരൊന്നുമില്ല, അതിന്റെ മണമൊന്നും കൂടി പോവില്ല. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടും ചെയ്യാം. 5-6 മാസം യൂസ് ചെയ്തിട്ട് ഇത് നല്ല റിസൾട്ട് തന്നെയാണ്. മൂക്ക് തുറക്കാനും അതുപോലെ തന്നെ ഇത് നെഞ്ഞിലും ബാക്കിലും മൂക്കിനും ഒക്കെ തേച്ച് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. അവർക്കൊരു ആശ്വാസം കിട്ടും. അപ്പോൾ ഈ 2 കാര്യങ്ങളാണ് ഞാൻ മെയിനായിട്ട് അതിനു വേണ്ടി ചെയ്യാറ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നതുവരെ ബൈ.